നമസ്കാരം. അധ്യാത്മരാമായണം 14-ാം ദിവസം. ആരണ്യകാണ്ഡം. ഹരിശ്രീ ഗണപതയേ നമഃ. അവിഘ്നമസ്തു. ശ്രീ ഗുരുഭ്യോ നമഃ. ഗന്ധർവനേവം ചൊല്ലിമറഞ്ഞോരനന്തരം സന്തുഷ്ടന്മാരായൊരു രാമലക്ഷ്മണന്മാരും ഘോരമാം വനത്തൂടെ മന്ദം മന്ദം പോയി ചെന്നു. ചാരുത ചേർന്ന ശബര്യാശ്രമമകം പൂക്കാർ. സംഭ്രമത്തോടും പ്രത്യുത്ഥായ താപസി ഭക്ത്യാ സംവദിച്ചിതു പദാംബോരുഹയുഗത്തിങ്കൽ. സന്തോഷപൂർണാശ്രുനേത്രങ്ങളോടവളും ആനന്ദമുൾക്കൊണ്ടു ഭാഗ്യാർഘ്യാസനാധികൾ പൂജിച്ചു തൽപാദതീർത്ഥഭിഷേകവും ചെയ്തു ഭോജനത്തിനു ഫലമൂലങ്ങൾ നൽകിയിടിനാൾ. പൂജയും പരിഗ്രഹിച്ചാനന്ദിച്ചിരുന്നതു രാജീവനേത്രന്മാരാം രാജനനന്ദന്മാരും. അന്നേരം ഭക്തി പൂണ്ടു തൊഴുതു ചൊന്നാളവൾ, ധന്യനായി വന്നേനഹമിന്നു പുണ്യാതിരേകാൽ. എന്നുടെ ഗുരുഭൂതന്മാരായ മുനിജനം നിന്നെയും പൂജിച്ചിനേകായിരത്താണ്ടുവാണാൾ. അന്നു ഞാൻ അവരെയും ശുശ്രൂഷിച്ചിരുന്നിതു. പിന്നെ പോയി ബ്രഹ്മപദം പ്രാപിച്ചാരവർകളും. എന്നോടു ചൊന്നാരവരേതുമേ ഖേദിയാതെ, ധന്യേ നീ വസിച്ചാലും ഇവിടെ തന്നെ നിത്യം. പന്നകശായി പരൻ പുരുഷൻ പരമാത്മാവന്നവതരിച്ചിതു രക്ഷസാർത്ഥാർത്ഥമായി. നമ്മെയും ധർമ്മത്തെയും രക്ഷിച്ചു കൊള്ളുവാനെപ്പോൾ നിർമ്മലൻ ചിത്രകൂടത്തിങ്കൽ വന്നിരിക്കുന്നു. വന്നിടുമെന്നാൽ മോക്ഷം നിനക്കുമെന്നു നൂനം. വന്നിതവണ്ണം ഗുരുഭാഷിതം സത്യമല്ലോ. നിന്തിരുവടിയുടെ വരവും പാർത്തു പാർത്തു നിന്തിരുവടിയെയും ധ്യാനിച്ചു വസിച്ചു ഞാൻ. ശ്രീപാദം കണ്ടുകൊള്ളുവാൻ മൽഗുരുഭൂതന്മാരാം താപസന്മാർക്കു പോലും യോഗം വന്നീലയ്യോ. ജ്ഞാനമില്ലാത്ത ഹീനജാതിയിലുള്ള മൂഢനാ ഇതിനൊട്ടും അധികാരിണിയല്ലല്ലോ. വാങ്മനോ വിഷയമല്ലാതൊരു ഭവദ്രൂപം കാൺമാനും അവകാശം വന്നതു മഹാഭാഗ്യം. തൃക്കഴലിണ കൂപ്പി സ്തുതിച്ചു കൊള്ളുവാരാനും ഉൾക്കമലത്തിലെറിയപ്പോകാതയാനിതേ. രാഘവനതു കേട്ടു ശബരിയോട് ചൊന്നാനാകുലം കൂടാതെ ഞാൻ പറയുന്നതു കേൾനി. പുരുഷ സ്ത്രീ ജാതി നാമാശ്രമാദികളല്ല കാരണം മമ ഭജനത്തിനു ജഗത്രയേ. ഭക്തിയൊന്നൊഴിഞ്ഞു മറ്റില്ല കാരണമേതും, മുക്തി വന്നിടുവാനുമില്ല മറ്റേതുമെന്നും. തീർത്ഥസ്നാനാദി തപോധനാ വേദാധ്യയന ക്ഷേത്രോപവാസയോഗ അഖില കർമ്മങ്ങളാൽ ഒന്നിനാലൊരുത്തരം കണ്ടുകിട്ടുകയില്ല. എന്നെ മൽഭക്തിയൊഴിഞ്ഞൊന്നു കൊണ്ടൊരു നാളും ഭക്തിസാധനം സംക്ഷേപിച്ചു ഞാൻ ചൊല്ലിയിടുവനുത്തമേ. കേട്ടുകൊള്ളുക മുക്തി വന്നിടുവാനായി. മുഖ്യ സാധനമല്ലോ സഞ്ജന സംഘം, പിന്നെ മൽക്കഥാലാപം രണ്ടാം സാധനം, മൂന്നാമതും മൽഗുണേരണം, പിന്നെ മദ്ചൊവ്യാഖ്യാതൃത്വം. മൽക്കലാജാതാചര്യോപാസനം അഞ്ചാമതും, പുണ്യശീലത്വം യമനിയമാദികളോട് എന്നെ മുട്ടാതെ പൂജിക്കുന്നുള്ളതാറാമതും, മന്മന്ത്രോപാസകത്വം ഏഴാമതെട്ടാമതും. മംഗലശീലേ കേട്ടു ധരിച്ചു കൊള്ളേണം നീ, സർവഭൂതങ്ങളിലും മന്മതിയുണ്ടാകയും സർവദാ മൽഭക്തന്മാരിൽ പരമാസ്ത്യാഖ്യവും സർവബാഹ്യാർത്ഥങ്ങളിൽ വൈരാഗ്യവും ഭവിക്കയും. സർവലോകാത്മാ ഞാനെന്നെപ്പോഴും ഉറയ്ക്കയും മത്തത്വ വിചാരം കേളമ്പതാ മധുഭദ്രേ. ചിത്തശുദ്ധിക്കു മൂലമാതി സാധനം നോനം, ഉക്തമായതു ഭക്തി സാധനം നവവിധമുത്തമേ. ഭക്തി നിത്യമാർക്കു ധ്യാനിച്ചാൽ തിര്യകോനി ജനങ്ങൾക്കെന്നാകിലും മൂഢരാം നാരികൾക്കെന്നാകിലും പുരുഷനെന്നാകിലും പ്രേമലക്ഷണനായ ഭക്തി സംഭവിക്കുമ്പോൾ വാമലോചനേ മമ തത്വാനുപാധിയുണ്ടാം. തത്വാനുഭവസിദ്ധിനായാൽ മുക്തിയും വരും. തത്ര ജന്മനി മർത്യത്തിനുത്തമ തപോധനെ. ആകയാൽ മോക്ഷത്തിനു കാരണം ഭക്തി തന്നെ. ഭാഗവതാഠ്യേ ഭഗവത് പ്രിയേ മുനിപ്രിയേ.
ഭക്തിയുണ്ടാകൊണ്ടു കാണായി വന്നിതു തവ മുക്തിയുമടുത്തിതു നിനക്കു തപോധനെ. ജാനകി മാർഗമറിഞ്ഞിടൽ നീ പറയണം കേനവാനീതാ സീതാ മൽപ്രിയ മനോഹരി. രാഘവ വാക്യമേവം കേട്ടൊരു ശബരിയുമാകലമകലുമാരാധാരലുമുര ചെയ്താൾ. സർവപുറമറിഞ്ഞിരിക്കും നിൻ തിരുവടി സർവജ്ഞനെന്നാകിലും ലോകാനുസരണനാർത്ഥം. ചോദിച്ച മൂലം പറഞ്ഞിടുവൻ സീതാദേവി ഖേദിച്ചു ലങ്കാപുരി തന്നിൽ വാഴുന്ന നൂനം. കൊണ്ടുപോയതു ദശകണ്ഠനെന്നറിഞ്ഞാലും കണ്ടിതു ദിവ്യദൃശാ തണ്ടൽ മലമലകളെ ഞാൻ. മുമ്പിലമ്മാറു കുറഞ്ഞൊന്നു തെക്കോട്ടു ചെന്നാൽ പമ്പയാം സരസിനെ കാണാം തൽപുരോഭാഗേ. പശ്യപർവ്വതവരമൃശ്യമൂകാഖ്യം തത്ര വിശ്വസിച്ചിരിക്കുന്നു സുഗ്രീവൻ കവിശ്രേഷ്ഠൻ. 4 മന്ത്രികളോടും കൂടെ മാർത്താണ്ഡാത്മജൻ ബാലിയെ പേടിച്ചു സംഗതമായതിനു ദിനം. ബാലിക്കു മുനി ശാപം പേടിച്ചു ചെന്നുകൂടാ പാലനം ചെയ്ക ഭവാനവനെ വഴി പോലെ. സഖ്യവും ചെയ്തു കൊള്ളുക സുഗ്രീവൻ തന്നോടെന്നാൽ ദുഃഖങ്ങളെല്ലാം തീർന്നു കാര്യവും സാധിച്ചിടും. എങ്കിൽ ഞാൻ അഗ്നിപ്രവേശം ചെയ്ത ഭവൽപാദ പങ്കജത്തോട് ചേർന്നു കൊള്ളുവാൻ തുടങ്ങുന്നു. പാർക്കേണം മുഹൂർത്തമാത്രം ഭവാനത്രൈവമേ തീർക്കേണം മായാകൃതബന്ധനം ദയാനിതേ. ഭക്തി പൂണ്ടിത്തമുക്താ ദേഹത്യാഗവും ചെയ്തു മുക്തിയും സിദ്ധിച്ചിതു ശബരിക്കതു മൂകാലം. ഭക്തവത്സലൻ പ്രസാദിക്കില്ലെന്നവർക്കെല്ലാത്തിടും മുക്തി നീചജാതികൾക്കെന്നാകിലും പുഷ്കര നേത്രൻ പ്രസാദിക്കിലോ ജന്തുക്കൾക്കും ദുഷ്കരമായിട്ടൊന്നുമില്ലെന്നു ധരിക്കണം. ശ്രീരാമഭക്തി തന്നെ മുക്തിയെ സിദ്ധിപ്പിക്കും. ശ്രീരാമപദാംബോജം സേവിച്ചു കൊള്ളുക നിത്യം. ഓരോരോ മന്ത്രതന്ത്ര ധ്യാന കർമാദികളും ദൂരസ്യന്തിച്ചു തൻ ഗുരുനാഥപദേശാൽ ശ്രീരാമചന്ദ്രൻ തന്നെ ധ്യാനിച്ചു കൊള്ളുക നിത്യം. ശ്രീരാമ മന്ത്രം ജപിച്ചിടുക സദാകാലം. ശ്രീരാമചന്ദ്ര കഥ കേൾക്കുകയും ചൊല്ലുകയും ശ്രീരാമഭക്തന്മാരെ പൂജിച്ചു കൊള്ളുകയും ശ്രീരാമമയം ജഗൽ സർവമെന്നുറയ്ക്കുമ്പോൾ ശ്രീരാമചന്ദ്രൻ തന്നോടൈക്യവും പ്രാപിച്ചിടാം. രാമരാമേതി ജപിച്ചിടുക സദാകാലം. ഭാമിനി ഭദ്രേ പരമേശ്വരി പത്മലക്ഷണേ. ഇത്തമീശ്വരൻ പരമേശിയോട് രാമഭദ്ര വൃത്താന്തം അരുൾ ചെയ്തത് കേട്ട നേരം ഭക്തി കൊണ്ടേറ്റം പരവശനായി ശ്രീരാമങ്കൽ ചിത്തമുറപ്പിച്ചു ലയിച്ചു രുദ്രാണിയും പൈങ്കിളി പൈതൽ താനും പരമാനന്ദം പൂണ്ടു ശങ്കരാജയിച്ചരുളി അരുളിനാൾ. ഇത്യധ്യാത്മരാമായണേ ഉമാമഹേശ്വര സംവാദേ ആരണ്യകാണ്ഡം സമാപ്തം. കിഷ്കിന്ധാകാണ്ഡം. ശാരിക പൈതലേ ചാരുശീലേ പരികാരോമലേ കഥാശേഷവും ചൊല്ലു നീ. ചൊല്ലുവനെങ്കിലനങ്കാരി ശങ്കരൻ വല്ലഭയോടരുൾ ചെയ്ത പ്രകാരങ്ങൾ. കല്യാണശീലൻ ദശരഥ സോനു കൗസല്യാതനയനു വരജൻ തന്നോടും പമ്പാസരസ്തടം ലോകമനോഹരം സംപ്രാപ്യ വിസ്മയം പൂണ്ടരുളീടിനാൻ. ക്രോശമാത്രം വിശാലം വിശദാമൃതം ക്ലേശവിനാശനം ജന്തുപൂർണസ്ഥലം ഉൽപുല്ല പത്മകൽഹാര കുമുദ നീലോൽപമണ്ഡിതം ഹംസകാരണ്ഡവ ഷഡ്പദ കോകില കുക്കുട കോയേഷ്ടി സർപ്പസിംഹ വ്യാഘ്ര സുഗരസേവിതം പുഷ്പദാ പരിവേഷ്ടിത പാദസൽഫല സേവിതം സന്തുഷ്ടജന്തുകം കണ്ടു കൗതൂഹലം പൂണ്ടു തണ്ണീർ കുടിച്ചിണ്ടെങ്കിലും തീർത്തു മന്ദം നടന്നിടിനാർ. കാലേ വസന്തേ സുശീലതലേ ഭൂതലേ ഭൂലോകപാലപാൽമാരിരുവരും റഷ്യമൂകാദ്രിപാർശ്വസ്ഥലേ സന്തതം നിശ്വാസം ഉൾക്കൊണ്ടു വിപ്രലാപത്തോടും സീതാവിരഹം പോരാഞ്ഞുകരകയും ചൂതായുധാർത്തി മുഴുത്തു പറയുകയും ആദി കലർന്നു നടക്കും വിധൗ ഭീതനായി വന്നു ദിനകരപുത്രനും സത്വരം മന്ത്രികളോടും കുതിച്ചു പാത്തുത്തങ്കമായ ശൈലാഗ്രമേറിയിടിനാൻ. മാരുതിയോട് ഭയേന ചൊല്ലിനാൽ ആരീ വന്നിതിരുവർ സന്നദ്ധരായി നേരെ ധരിച്ചു വരിക നിവേഗേന ധീരന്മാരെത്രയുമെന്നു തോന്നും കണ്ടാൽ
അഗ്രജൻ ചൊൽകയാം എന്നെ ഭാലിക്കങ്ങു വിഗ്രഹിപ്പാനായി വരുന്നില്ലല്ലേ. വിക്രമം ഉള്ളവരെയും തേജസാദിക്കുകളൊക്കെ വിളങ്ങുന്നു കാണുക നീ. താപസവേഷം ധരിച്ചിരുന്നതു ശസ്ത്രങ്ങളുണ്ടല്ലോ. നീ ഒരു വിപ്രവേഷം പൂണ്ടുവരോട് വായുസുധാ ചെന്നു ചോദിച്ചറിയണം. വക്രനേത്ര ലാഭഭാവം കൊണ്ടവർ ചിത്തമെന്തറിഞ്ഞാൽ വരവിൽ നീ ഹസ്തങ്ങൾ കൊണ്ടറിയിച്ചുടെ. നമ്മുടെ ശത്രുക്കളെല്ലെങ്കിൽ നിന്നുടെ വക്രപ്രസാദ മന്ദസ്മേര സംശയ മിത്രമെന്നുള്ളതും എന്നോട് ചൊല്ലണം. കർമ്മസാക്ഷി സുതൻ വാക്കുകൾ കേട്ടവൻ ബ്രഹ്മചാരി വേഷമാലംബ്യ സാദരം അഞ്ജസാ ചെന്നു നമസ്കരിച്ചിടിനാൻ അഞ്ജനാപുത്രനാം ഭർത്തൃപാദാംബുജം. കഞ്ചവിലോചനായ മാനവ കഞ്ചരന്മാരെ തൊഴുതു വിനീതനായി അങ്കജൻ തന്നെ അഞ്ജിച്ചോരു കാന്തി പൂണ്ടിങ്ങനെ കാണാൻ നിങ്ങളിരുവരും ആരെന്നറികയില്ല. ആഗ്രഹമുണ്ടു നേരെ പറയണമെന്നൊരു സാദരം. ദിക്കുകളാത്മാവ സൈഭവ ശോഭിക്കുമെന്നു മർക്കനിശാചരന്മാർക്കു തോന്നുന്നു. ത്രൈലോക്യ കർത്തൃഭൂതന്മാർ ഭവാന്മാരെ ആലോക്യ ചേതസി ഭാതി സദൈവമേ. വിശ്വൈക വീരന്മാരായ യുവാക്കളാം അശ്വനി ദേവകളോ മറ്റതന്നിയേ. വിശ്വൈക കാരണഭൂതന്മാരായൊരു വിശ്വരൂപന്മാരാമേശ്വരന്മാർ നിങ്ങൾ. നൂനം പ്രധാന പുരുഷന്മായ മാനുഷകാരണേ സഞ്ചരിക്കുന്നിതു. ലീലയാ ഭൂഭാരനാശനാർത്ഥം പരിപാലനത്തിനു ഭക്തനാ മഹീതലേ. വന്നു രാജന്യഭേഷണം പിറന്നോരു പുണ്യപുരുഷന്മാർ പൂർണ്ണ ഗുണവാന്മാർ. കർത്തും ജഗൽ സ്ഥിതി സംഹാര സർഗങ്ങളുദ്യോലയാ നിത്യസ്വതന്ത്രന്മാർ. മുക്തി നൽകം നരനാരായണന്മാരെ ഉൾത്താരിൽ ഇന്നു തോന്നുന്നു നിരന്തരം. ഇത്തം പറഞ്ഞു തൊഴുതു നിന്നിടുന്ന ഭക്തനെ കണ്ടു പറഞ്ഞൊരു കൂത്തമൻ. സഖേ വടുരൂപിണം ലക്ഷ്മണ നിശേഷ ശബ്ദശാസ്ത്രമനേന ശ്രുതം. ഇല്ലൊരപശബ്ദമെങ്ങുമേ വാക്കിങ്കൽ നല്ല വൈകരണൻ വടു നിർണയം. മാനര വീരനും അപ്പോൾ അരുൾ ചെയ്തു വാനരശ്രേഷ്ഠനെ നോക്കി ലഘൂതരം. രാമനെന്നുടെ നാമം ദശരഥ ഭൂമി പാലേന്ദ്ര തനയ നിവൻ മമ. സോദരനാകിയ ലക്ഷ്മണൻ കേൾക്ക നീ ജാതമോദം പരമാർത്ഥം മഹാമതേ. ജാനകിയാകിയ സീതയെന്നുണ്ടൊരു മാനിനി എന്നുടെ ഭാമിനി കൂടവേ. താതനിയോഗേന കാനന സീമനിയാതന്മാരായി തപസു ചെയ്തിടുവാൻ. ദണ്ഡകാരണ്യെ വസിക്കുന്ന നാളതി ചണ്ഡനായോരു നിശാചരൻ വന്നുടൻ. ജാനകി ദേവിയെ കണ്ടുകൊണ്ടിടിനാൽ കാനനെ ഞങ്ങൾ തിരഞ്ഞു നടക്കുന്നു. കണ്ടീലവളെ ഒരിടത്തുമ മിന്നിഹ കണ്ടുകിട്ടി നിന്നെ നീയോ ആരടോ സഖേ. ചൊല്ലിയിടുകന്നതു കേട്ടൊരു മാരുതി ചൊല്ലിനാർ കൂപ്പിത്തൊഴുതു കൗതൂഹലാൽ. സുഗ്രീവനാകിയ വാനരേന്ദ്രൻ പർവ്വതാഗ്രേ വസിക്കുന്നതത്ര രഘൂപതേ. മന്ത്രികളായി ഞങ്ങൾ 4 പേരുണ്ടല്ലോ സന്തതം കൂടെ പിരിയാതെ വാഴുന്നു. അഗ്രജനാകിയ ബാലി കപീശ്വരനുഗ്രഹ നാട്ടിക്കളഞ്ഞിടിനാൻ തമ്പിയെ. സുഗ്രീവനുള്ള പരിഗ്രഹം തന്നെയും അഗ്രജൻ തന്നെ പരിഗ്രഹിച്ചിടിനാൻ. പശ്യമൂകാചലം സങ്കേതമായി വന്നു വിശ്വാസമോടിരിക്കുന്ന ദീർഘാത്മജൻ. ഞാനവൻ തന്നെ ഭൃത്യനായുള്ളൊരു വാനരൻ വായുധതനയൻ മഹാപദേ. നാമധേയം ഹനുമാനജ്ഞാനാത്മജൻ നാമയം തീർത്തു രക്ഷിച്ചു കൊള്ളേണമേ. സുഗ്രീവനോട് സഖ്യം ഭവാനുണ്ടെങ്കിൽ നിഗ്രഹിക്കാം ഇരുവർക്കുമരികളെ. വേല ചെയ്യാമതിനാവോളമാശു ജ്ഞാനലംബനം മറ്റെനിക്കില്ല ദൈവമേ. ഇത്തം തിരുമനസിലെഴുന്നള്ളോ ഉൾത്താപമെല്ലാകലം ദയാനിതേ. എന്നുണർത്തിച്ചു നിജാകൃതി കൈക്കൊണ്ടു നിന്നു തിരുമുമ്പിലം മാറുമാരുതി. പോകമമ സ്കന്ധമേറിയിടുവൻ നിങ്ങളാകുലഭാവം കളഞ്ഞാലും. അപ്പോൾ ശബരി തൻ വാക്കുകൾ ഓർത്തുകണ്ടുൽപ്പന്നേത്രൻ അനുവാദവും ചെയ്താൻ. ശ്രീരാമലക്ഷ്മണന്മാരെ കഴുത്തിലമ്മാറങ്ങെടുത്തു നടന്നിതു മാരുതി. സുഗ്രീവ സന്നിധവും കൊണ്ടു ചെന്നിടിനാൻ. വ്യഗ്രം കളക നീ ഭാസ്കര നന്ദന. ഭാഗ്യമഹോ ഭാഗ്യമോർത്തോളം എത്രയും ഭാസ്കര വംശ സൽഭവന്മാരായ രാമനും ലക്ഷ്മണനാകുമനുജനും കാമതാരാർത്ഥം ഇവിടെ കിഴുന്നള്ളി.
സുഗ്രീവനോടീ വണ്ണം പറഞ്ഞ ത്രീശരാഗ്രേ മഹാതാരുച്ചായതാല് തഥാ അഞ്ജനാനന്ദനൻ കുമ്പിട്ടിറക്കിനാൽ അഞ്ജസ ശ്രീരാമലക്ഷ്മണര വീരരെ വിശ്വൈകനായന്മാരാം കുമാരന്മാർ വിശ്രാന്ത ചേതസ നിന്നരുളിയിടിനാൾ. ബാധാത്മജൻ പരമാനന്ദം ഉൾക്കൊണ്ടു നീതിയോടർക്കത്മജനോട് ചൊല്ലിനാൻ. ഭീതി കളക നീ മിത്രഗോത്രേ വന്നു ജാതന്മാരോയൊരു യോഗേശ്വരന്മാരെ ശ്രീരാമലക്ഷ്മണന്മാരെഴുന്നള്ളിയതാരെയും പേടിക്ക വേണ്ട ഭവാനിനി വേഗേന ചെന്നു വന്നിച്ചു സഖ്യം ചെയ്തു ഭാഗവത പ്രിയനായി വസിച്ചിടുക. പ്രീതനായ ഒരു സുഗ്രീവനും അന്നേരമാതോ ആദരപൂർവമുത്തായ സസംഭ്രമം വിഷ്ടനാഥ ഇരുന്നരുളിയിടിനാൽ. വിഷ്ടരാർത്ഥം നല്ല പല്ലവജാലങ്ങൾ ഒട്ടിച്ചവനെങ്കിലിട്ടാന്നതു നേരം ഇഷ്ടനാം മാരുതി ലക്ഷ്മണനുമോടിച്ചിട്ടതു കണ്ടു സൗമിത്രി സുഗ്രീവനും പുഷ്ടമോദാലൊഴിച്ചിട്ടരുളിയിടിനാൽ. തുഷ്ടി പൂണ്ടെല്ലാം അവരുമിഴുന്നീടിനാൻ. നഷ്ടമായി വന്നിതു സന്താപസംഗവും മിത്രാത്മജനോടു ലക്ഷ്മണൻ ശ്രീരാമ വൃത്താന്തമെല്ലാം അറിയിച്ചതു നേരം. ധീരനാമാദിത്യനന്ദനൻ മോദേന ശ്രീരാമചന്ദ്രനോടാശ ചൊല്ലിയിടിനാൽ. നാരീമണിയായ ജാനകീദേവിയെ ആരാഞ്ഞറിഞ്ഞു തരുന്നുണ്ടു നിർണയം. ശത്രുവിനാശനത്തിനടിയാനൊരു മിത്രമായി വേല ചെയ്യാം തവാജ്ഞവശാൽ. ഏതുമിതു നിരൂപിച്ചു ഖേദിക്കരുതാദികളൊക്കെ അകറ്റുവാൻ നിർണയം. രാവണൻ തന്നെ സകലം വധം ചെയ്ത ദേവിയെയും കൊണ്ടുപോരുന്നതുണ്ടു ഞാൻ. ഞാനൊരവസ്ഥ കണ്ടോരു നാളതു മാനരവീരാ തെളിഞ്ഞു കേട്ടിടണം. മന്ത്രികൾ 4 പേരും ഞാനുമായ ജലാന്തേ വസിക്കുന്ന കാലമൊരു ദിനം പുഷ്കര നേത്രമായൊരു തരുണിയെ പുഷ്കരമാർഗേണ കൊണ്ടുപോയൊരു രക്ഷോവരനതു നേരെ സുന്ദരി രക്ഷിപ്പാതിനാരുമില്ല ദീനനായി. രാമരാമേതി മുറയിടുന്നോൾ തവ ഭാമിനി തന്നെ അവളെന്നത്രേ വരൂ. ഉത്തമമായവൾ ഞങ്ങളെ പർവ്വതേന്ദ്രോത്തമാർഗേ കണ്ട നേരം പരവശാൽ. ഉത്തരീയത്തിൽ പൊതിഞ്ഞാഭരണങ്ങൾ അദ്രീശ്വരാപരി നിക്ഷേപണം ചെയ്താൽ. ഞാനിതു കണ്ടിങ്ങെടുത്തു സൂക്ഷിച്ചു വച്ചതിനതു കാണണമെങ്കിലോ കണ്ടാലും. ജാനകീദേവിയെ തന്നാഭരണങ്ങളല്ലോ മാനരവീരാ ഭവാനറിയാലോ എന്നു പറഞ്ഞെടുത്തു കൊണ്ടുവന്നു മന്നവൻ താൻ തിരുമുമ്പിൽ വെച്ചിടിനാൽ. അർണോജനേത്രനെടുത്തു നോക്കും നേരം കണ്ണുനീർ തന്നെ കുശലം വിചാരിച്ചു. എന്നെ കണക്കെ പിരിഞ്ഞിതോ നിങ്ങളും തന്നുങ്കിയായ വൈദേഹിയാടയോ. സീതേ ജനകാത്മജേ മമ വല്ലഭേ നാഥേ നളിനദളായതലോചനെ രോദനം ചെയ്ത വിഭൂഷണ സഞ്ജയമാതിപൂർവം തിരുമാലിമൊഴിയും. പ്രാകൃതന്മാരാം പുരുഷന്മാരെ പോലെ ലോകൈകനാഥൻ കരഞ്ഞു തുടങ്ങിയിടിനാൽ. ശോകേന മോഹം കലർന്നു കിടക്കുന്ന രാഘവനോട് പറഞ്ഞിതു ലക്ഷ്മണൻ. ദുഃഖിക്കായതേതുമേ രാവണൻ തന്നെയും മർക്കട ശ്രേഷ്ഠ സഹായേന വൈകാതെ നിഗ്രഹിച്ചംബുജനേത്രനാം സീതയെ കൈകൊണ്ടുള്ള പ്രസീത പ്രഭോഹരെ. സുഗ്രീവനും പറഞ്ഞാനതു കേട്ടുടൻ വ്യഗ്രിയായി കേതുമേ രാവണൻ തന്നെയും നിഗ്രഹിച്ചാശു നൽകിയിടുവാൻ ദേവിയെ കൈകൾക്ക് ധൈര്യം ധരിത്രി പദേ വിഭോ. ലക്ഷ്മണ സുഗ്രീവ വാക്കുകൾ ഇങ്ങനെ തൽക്ഷണം കേട്ടു ദശരഥ പുത്രനും ദുഃഖവും ഒട്ടു ചുരുക്കി മരുവിനാൽ മർക്കട ശ്രേഷ്ഠനാം മാരുതി അന്നേരം. അഗ്നിയെയും ജ്വലിപ്പിച്ചു ശുഭമായ ലഗ്നവും പാർത്തു ചെയ്യിപ്പിച്ചു സഖ്യവും. സുഗ്രീവ രാഘവമാരഗ്നി സാക്ഷിയായി സഖ്യവും ചെയ്തു പരസ്പരം കാര്യവും. സിദ്ധിക്കുമെന്നുറച്ചാഗേദം കളഞ്ഞുത്തമംഗമായ ശൈലാഗ്രേ മരുവിനാർ. ബാലിയും താനും പിണക്കമുണ്ടായതിൻ മൂലമെല്ലാം ഉണർത്തിച്ചരുളിയിടിനാൽ. പണ്ടുമായാവിയെന്നോരു സുരേശ്വരനുണ്ടായതു മയൻ തന്നെ പുത്രനായി. യുദ്ധത്തിനാരുമില്ലാ മുതിച്ചിവനുദ്ധനായി നടത്തിയിടും ദശാന്തരെയും. കിഷ്കിന്ധയാം പുരിപുക്കിതു വിളിച്ചതു മർക്കടാധീശ്വരനാകിയ ബാലിയെ. യുദ്ധത്തിനായി വിളിക്കുന്നതു കേട്ടതി ക്രുദ്ധമാം ബാലി പുറപ്പെട്ടു ചെന്നുടൻ. മുഷ്ടികൾ കൊണ്ടു ധാടിച്ചതു കൊണ്ടാ ദുഷ്ടനാം ദൈത്യനും പേടിച്ചു മണ്ടിനാൻ. വാനരശ്രേഷ്ഠനും ഓടിയെത്തിയിടിനാൽ ഞാനും അതു കണ്ടു ചെന്നിരേ പിന്നാലെ. ദാനവൻ ചെന്നു ഗുഹയിൽ ഉൾപ്പിക്കിതു വാനരശ്രേഷ്ഠനും ഒന്നോട് ചൊന്നിനാൻ. ഞാനെതിൽ പൂക്കിവൻ തന്നെ എടുക്കുവാൻ നോനം വിലദ്വാര നിൽക്ക നീ നിർഭയം. ക്ഷീരം വരികില സുരൻ മരിച്ചിടും ചോര വരികിലടച്ചുപോയി വാഴുക നീ. യുദ്ധം പറഞ്ഞതിൽ പൊക്കിതു ബാലിയും
തത്രവില്ലദ്വാരി നിന്നേടടിയനും പോയതു കാലം 1 മാസം എന്നിട്ടു ആഗതനായതുമില്ല കവീശ്വരൻ വന്നിതു ചോരവിലമുഖം തന്നിൽ നിന്നുള്ളിൽ നിന്നു വന്നു പരിതാപവും അഗ്രജൻ തന്നെ മായാവി മഹാസുരൻ നിഗ്രഹിക്കാനെന്നുറച്ചു ഞാനും സദാ ദുഃഖങ്ങൾ കൊണ്ടു കിഷ്കിന്ത പൂക്കീടിനേൻ മർക്കുട വീരനിതോ ദുഃഖിച്ചതു കാലം വാനരാധീശ്വരനായ അഭിഷേകവും വാനരേന്ദ്രന്മാർക്കിതു ചെന്നേടിനാൻ ചെന്നിതു കാലം കുറഞ്ഞൊന്നു പിന്നെയും വന്നിതു ബാല മഹാബലവാൻ തഥാ കല്ലിട്ടു ഞാൻ വിരദ്വാരമടച്ചതു കൊല്ലുവാനെന്നോർത്തു കോപിച്ചു ബാലിയും കൊല്ലുവാൻ എന്നോടടുത്തു ഭയന ഞാൻ എല്ലായിടത്തും പാഞ്ഞിരിക്കാരുതെന്നും നീളെ നടന്നെഴുന്നീടും ദശാന്തരെ ബാലി വരികയില്ലത്ര ശാപത്തിനാൽ ഋഷ്യമൂകാചലെ വന്നിരുന്നീടിനേൻ വിശ്വാസമോടു ഞാൻ വിശ്വനാഥ വിഭോ മൂഢനാം ബാലി പരിഗ്രഹിച്ചിടിനാൻ ആരുടാരാഗം മമ വല്ലഭ തന്നെയും നാടും നഗരവും പത്നിയും എന്നുടേ വീടും പിരിഞ്ഞു ദുഃഖിച്ചിരിക്കുന്നു ഞാൻ ത്വൽപാദ പങ്കേരു സ്പർശമാ കാരണാൽ ഇപ്പോൾ അതീവ സുഖമായി ഉണ്ടായി വന്നു മിത്രാത്മജോക്തികൾ കേട്ടോരനന്തരം മിത്ര ദുഃഖേന സന്തപ്തനാം രാഘവൻ ചിത്തകാരുണ്യം കലർന്നു ചൊന്നാൻ തവ ശത്രുവിനെ കൊന്നു പത്നിയും രാജ്യവും വിത്തവുമെല്ലാം അടക്കിത്തരുവാൻ ഞാൻ സത്യമിതു രാമഭാഷിതം കേവലം മാനവേന്ദ്രോക്തികൾ കേട്ടു തെളിഞ്ഞോരു ഭാനുതനയനം ഇങ്ങനെ ചൊല്ലിനാൽ സ്വർലോകനാഥനാകിയ ഭാര്യയെ കൊല്ലുവാനേറ്റം പണിയുണ്ടു നിർണയം ഇല്ലവനോളം ബലം മറ്റൊരുവനും ചൊല്ലുവിൽ ബാലിതൻ പരാക്രമം ദുന്ദുബിയാകും മഹാസുരൻ വന്നു കിഷ്കിന്താപുരദ്വാരി മഹിഷവേഷമായി യുദ്ധത്തിനായി വിളിച്ചോരു നേരത്ത് ക്രുദ്ധനാം ബാലി പുറപ്പെട്ടു ചെന്നുടൻ ശൃംഗം പിടിച്ചു പതിച്ചു ഭൂമിയിൽ തങ്കം വരുത്തി ചവിട്ടിപ്പറിച്ചു തന്നെ ഉത്തമാംഗത്തെ ചുഴറ്റി എറിഞ്ഞതു രക്തവും വീണു മതങ്കാശ്രമസ്ഥലെ ആശ്രമദോഷം വരുത്തിയ ബാലി പോന്ന് ഋഷ്യമൂകാചലത്തിങ്കൽ വരുന്നതാകിൽ ബാലിയുടെ തല പൊട്ടിത്തെറിച്ചുടൻ കാലപുരി പൂകമത്യാഗ്യ ഗൗരൽ എന്നോ ശപിച്ചതു കേട്ടു കവീന്ദ്രനും വന്നു തുടങ്ങിയിടുന്നേ ഒരു വീല ഞാനും അതുകൊണ്ടിവിടെ വസിക്കുന്നു മാനസേ ഭീതി കൂടാതെ നിരന്തരം തുന്തുബി തന്റെ തലയിതു കാണ്ടൊരു മന്ദരം പോലെ കിടക്കുന്നതു ഭവാൻ എന്നിതെടുത്തെറിഞ്ഞിടുന്നു ശക്തനും കൊന്നുകൂടും കവിവരണി നിർണയം എന്നതു കേട്ടു ചിരിച്ചു രഘൂത്തമൻ തന്നെ തൃക്കാൽ പെരുവിൽ കൊണ്ടതു തന്നെ എടുത്തു മേൽപോട്ടെറിഞ്ഞിടിയാൻ ചെന്നു വീണു ദശയോജന പര്യന്തം എന്നതു കണ്ടു തെളിഞ്ഞു സുഗ്രീവനും തന്നെ മന്ത്രികളും വിസ്മയപ്പെട്ടു നന്നെന്നു പുകഴ്ന്നവർ നന്നായി തൊഴുതു നിന്നിടിനാൻ പിന്നെയും അർക്കാത്മജൻ പറഞ്ഞിടിനാൻ മന്നവാ സപ്തസാലങ്ങളിവയല്ലോ ഭാര്യയ്ക്ക് മൽപ്പിടിച്ചാടുവാനായുള്ള സാലകളേറ്റുവനെന്നറിഞ്ഞാലും ഭാര്യപുത്രൻ പിടിച്ചിളക്കും നേരം പത്രങ്ങളെല്ലാം കൊഴിഞ്ഞു പോമേഴിനും വട്ടത്തിൽ നിൽക്കും ഇവറ്റയൊരമ്പേതു പൊട്ടിക്കിൽ ബാലികെ കൊല്ലായി വരും ദൃഢം സൂര്യാത്മജ്യോതികളിൽ ദൃശ്യം കേട്ടോരു സൂര്യാനോത്ഭുതനാകിയ രാമനും ചാപം കഴിയിലെ കുലച്ചോരു സായകം ശോഭയോടെ തൊടുത്തരുളി ചെയ്തിരിനാൻ സാലങ്ങളെയും പിളർന്നു പുറപ്പെട്ടു ശൈലവും ഭൂമിയും ഭേദിച്ചു പിന്നെയും ബാണം ജ്വലിച്ചു തിരിഞ്ഞവൻ നാശു തന്തുണി രാമൻ പോട് പൂക്കാൻ അന്തേരം വിസ്മിതനായ ഒരു ഭാനുതനയനും സസ്മിതം ജഗന്നാഥനാം പരമാത്മാവ് സാക്ഷിഭൂതൻ നിൻ തിരുവടി നിർണയം പണ്ടു ഞാൻ ചെയ്തൊരു പുണ്യഫലോദയം കൊണ്ടു കാൺമാമെനിക്ക് യോഗം വന്നു ജനമരണ നിവൃത്തി വരുത്തുവാൻ നിർമ്മലന്മാർ ഭജിക്കുന്നു ഭവൽപദം മോക്ഷനാഥനായ ഭവാനെ ലഭിക്കാൽ മോക്ഷമൊഴിഞ്ഞപേക്ഷിക്കുന്നില്ല ഞാൻ പുത്രധാരാർത്ഥരാജ്യാദി സമസ്തം വ്യർത്ഥമെത്രേ തവ മായാവിരചിതം ആകയാൽ മഹാദേവ ദേവേശ മറ്റാകാംക്ഷയില്ല ലോകേശ പ്രസീതമേ വ്യാപ്തമാനന്ദാനുഭൂതികരം പരം പ്രാപ്തോഹമാഹന്തം ഭാഗ്യഫലോദയാൽ മണ്ണിനായൊഴി കഴിച്ചു നേരം ഇത് തന്നെ ജപിച്ച ദൂരകൂപതേ ധർമ്മദാനാവ്രത തീർത്ഥയാക്രതു കർമ്മപുഷ്ടോതികൾ കൊണ്ടൊരുത്തനം വന്നുകൂടാ ബഹു സംസാരനാശനം നിർണയം ത്വൽപാദ പങ്ക്തി ഉണ്ടന്യേ ത്വൽപാദ പത്മാവലോകനം കേവലമിപ്പോളമിപ്പെട്ടതും ത്വൽ കൃപാഫലം യാതൊരുത്തന്നു ചിത്തം നിൻ തിരുവടി പാദാംബുജാത്തി ഇളകാതെ തിറയ്ക്കുന്നു
കാൽക്ഷണം പോലുകുമെന്നാകിലവൻ തൻകൊക്കെ നീങ്ങിയിടും അജ്ഞാനാർത്ഥതം ചിത്തം ഭവാലുറയ്ക്കാമതി ഭക്തിയോടെ രാമരാമേതി സാദരം ചൊല്ലുവന്നു ദുരിതങ്ങൾ വേരറ്റു നല്ലായനേറ്റം വിശുദ്ധനാ നിർണയം മദ്യപനെങ്കിലും ബ്രഹ്മജ്ഞനെങ്കിലും സദ്യോ വിമുക്തനാം നാമജപത്തിനാൽ ശത്രുജയത്തിലും ഭാരസുഖത്തിലും ചിത്തേയൊരാഗ്രഹിക്കില്ലേതുമേ ഭക്തി ഒഴിഞ്ഞു മറ്റൊന്നുമേ വേണ്ടിയില്ല മുക്തി വരുവാൻ മുകുന്ദയദയാനിതേ ത്വൽപാദ ഭക്തി മാർഗോപദേശം കണ്ടു മൽപാൽപമുടയായ ത്രിലോകാദ്വേ ശത്രു മധ്യസ്ഥ മിത്രാതിഭേദ ഭ്രമം ചിത്തത്തിൽ നഷ്ടമായി വന്നിതു ഭൂപതേ ത്വൽപാദ പത്മാവലോകനം കൊണ്ടെന്നു നിൽക്കുമെന്നായിതു കേവല ജ്ഞാനവും പുത്രധാരാദി സംബന്ധങ്ങളെല്ലാം തപശക്തിയാം മായാപ്രഭാവം ജഗൽപ്രദേ ത്വൽപാദാമ്പുറയ്ക്കണം എപ്പോഴും ഉൾക്കാമ്പിലൊരു രമാപദേ ത്വന്നാസം കീർത്തമായ പ്രിയരാകണമെന്നുടെ ജിഹ്വ സദാ നാണമെന്നിയേ ത്വച്ചരണാംബോരുഹങ്ങളിൽ എപ്പോഴും അർച്ചനം ചെയ്യാവരിക കരങ്ങളാൽ നിന്നുടെ ചാരുരൂപങ്ങൾ കാണായി വരികെന്നു കണ്ണുകൾ കൊണ്ടു നിരന്തരം കർണങ്ങൾ കൊണ്ടു കേൾക്കായി വരണം സദാ നിന്നുടെ ചാരുചരിതം ധരാപദേ മച്ചരണദ്വയം സഞ്ചരിച്ചിടണം അച്യുത ക്ഷേത്രങ്ങൾ തോറും രഘൂപതേ ത്വൽപാദാംബുസ്തീർത്ഥങ്ങളിലെല്ലാം എപ്പോഴും അംഗങ്ങൾ കൊണ്ടു ജഗൽപതേ ഭക്ത്യാ നമസ്കരിക്കായി വരേണം മുഹൂർത്താംഗം കൊണ്ടു നിത്യം ഭവൽപരം ഇത്തം പുകഴ്ന്ന സുഗ്രീവനെ രാഘവൻ ചിത്തം കുളിർത്തു പിടിച്ചു പുൽകീടിനാൽ അംഗസംഗം കൊണ്ടു കൽമഷം പേരറ്റ മംഗലാത്മാവായ സുഗ്രീവനത്തതാ മായ തത്ര മോഹിപ്പിച്ചതന്നേരം കാര്യസിദ്ധിക്കു കരുണാജലനിധി സത്യസ്വരൂപൻ ചിരിച്ചരുളി ചെയ്തു സത്യമത്രേ നീ പറഞ്ഞതടോ സഖേ ബാലിയെന്നു യുദ്ധത്തിനു കാലം കളയരുതേതു മിനിയടോ ബാലിയെ കൊന്നു രാജാഭിഷേകം ചെയ്തു പാലനം ചെയ്തു കൊൾവൻ നിന്നെ നിർണയം ആർക്കാത്മജനു കേട്ടു നടന്നിതു കിഷ്കന്ധയാം പോരി നോക്കി നിരാകുലം അർക്കകുലോത്ഭവരായ രാമനും ലക്ഷ്മണൻ വീരരും മന്ത്രികൾ നാൽവരും മിത്രജൻ ചെന്നു കിഷ്കിന്ധാപുരദ്വാര യുദ്ധത്തിനായി വിളിച്ചിടിനാൻ ബാലിയെ പൃഥ്വിരുഹവും മറഞ്ഞു നിറഞ്ഞിടിനാൻ മിത്രഭാവേന രാമതികൾ നേരം ക്രുദ്ധനാം ബാലിയലറി വന്നിടിനാൻ മിത്രതനയനും ഭക്ഷസി കുത്തിനാൻ വൃത്രാരിപുത്രനും മിത്രതനയനെ 100 ഭരിച്ചു കുത്തിയിടിനാൻ ബദ്ധരോഷേണ പരസ്പരം തമ്മിലെ യുദ്ധമതീവ ഭയങ്കരമായതു രക്തമണിഞ്ഞേകരൂപധരന്മാരായി ശക്തി കലർന്നവരൊക്കം പോരും നേരം മിത്രാത്മജനേതു വൃത്രാരിപുത്രനിത്തം തിരിച്ചറിയില്ലാവതൊരുത്തനും മിത്രവിനാശങ്കയാ രാഘവൻ അസ്ത്രപ്രയോഗവും ചെയ്തീരാതു നേരം വൃത്രാരിപുത്ര മുഷ്ടിപ്രയോഗം കൊണ്ടു രക്തവും ഛർദിച്ചു ഭീതയോട് ഞാൻ മിത്രതനയനും സത്വരമാർത്തനായി വൃത്രാരിപുത്രനുമാലയം പുകിതു വിത്രസ്തനായി വന്നിതോ മിത്രതനയനും പൃഥ്വിരുഹാന്തേ നരുളീടിനെ മിത്രാന്വയോത്ഭുതനാകിയ രാമനോ അത്ര മാർത്യാപരുഷങ്ങൾ ചൊല്ലിനാൽ ശത്രുവിനെ കൊണ്ട് കൊല്ലിക്കയോ തവ ചിത്തത്തിൽ ഓർത്തതിർന്നീല ഞാനയ്യോ ബദ്ധിനെന്നാകിൽ വധിച്ചു കളഞ്ഞാലും അസ്ത്രേണമാം തിരുപടി ഞാൻ താൻ തന്നെ സത്യം പ്രമാണമോ നോർത്തേനേതും പുനരത്രയും പാരം പിഴച്ചുതയാനിതേ സത്യസന്ധൻ ഭവാനെന്നു ഞാൻ ഓർത്തതും വ്യർത്ഥമത്രേ ശരണാഗത വത്സല മിത്രാത്മജോക്തികളിത്തമാകുയാൽ ശ്രുത്താരകൂത്തമനുത്തരം ചൊല്ലിനാൽ ബദ്ധാശുനേത്രയാലിംഗനം ചെയ്തു ചിത്തേ ഭയപ്പേടായകയും മമസകെ അത്യന്തരോഷവേഗങ്ങൾ കലർന്നോരു യുദ്ധവേദ്യ മധ്യേ ഭവാൻമേ തിരഞ്ഞാശു മിത്രകാദിത്വമാശങ്ക്യ ജാനേരം മുക്തവാനയതെല്ലസ്ത്രം ധരിക്കനി ചിത്തഭ്രമം വരായടയാളം മിത്രാത്മജാ നിനക്കുണ്ടാവനി ശത്രുവായുള്ള ഒരു ബാലിയെ സത്വരൻ ശുദ്ധമായി വിളിച്ചെഴുതും അറിയാതെ വൃത്രവിരാശരപുത്രനാമഗ്രജൻ മൃത്യുവശത്തിനെന്നുറച്ചിടുക നീ സത്യമിതമഹം രാമനെന്നാകിലോ മിഥ്യനായി വന്നുകൂട രാമാഭിഷേക് വിഷിതം ഇത്തം സമാശേസമിത്രാത്മജം രാമമിത്രാത്മകളെ പുഷ്പമാല്യത്തെ നീ ബദ്ധ്വാ വിരവോടയ്ക്കു യുദ്ധത്തിനായി ശത്രുപൂർവജൻ മാല്യവും ബന്ധിച്ചു മിത്രാത്മജനെ മോദാലയച്ചീടിനാൻ വൃത്രാരിപുത്രനെ യുദ്ധത്തിനായി കൊണ്ടു മിത്രാത്മജൻ വിളിച്ചീടിനാൻ പിന്നെയും ക്രുദ്രനായി നിന്നു കിഷ്കിന്ധാപുരദ്വാരി കൃത്വാ മഹാസിംഹനാദം രവീസുതൻ ബദ്ധരോഷം വിളിക്കുന്ന നാദം തഥാ
ശ്രുത്വാതിവിസ്മിതനായോരു ബാലിയും ബദ്ധ്വാ പരികരം യുദ്ധായ സത്വരം ബദ്ധവൈരം പുറപ്പെട്ടോരു നേരത്തു ഭർത്തൃഗ്രേ ചെന്നു ബുദ്ധാശ്രുനേത്രനായി മധ്യേ തടുത്തു ചൊല്ലിയിടിനാൽ താരയും ശങ്കാവിഹീനം പുറപ്പെട്ടതെന്തോരു ശങ്കയുണ്ടുലെനിക്കതു കേൾക്ക നീ. വിഗ്രഹത്തിങ്കൽ പരാജിതലോൽപയായ സുഗ്രീവനാശു വന്നിടുവാൻ കാരണം എത്രയും പാരം പരാക്രമമുള്ളോരു മിത്രവനുണ്ട് മിൻതുണ നിർണയം. ഭാലിയും താരയോടാശു ചൊല്ലിയിടിനാൽ ഭാലേ ബലാൽ ഒരു ശങ്കമുണ്ടാകുല. കയ്യച്ചിടു നീ വൈകരുതേതുമേ, നീയൊരു കാര്യം ധരിക്കേണമോമലേ. ബന്ധുവായാരുള്ളോരു തോർക്ക സുഗ്രീവനും ബന്ധമില്ലാന്നോട് വൈരത്തിനാർക്കുമേ. ബന്ധുവായോരുള്ളതോർക്ക സുഗ്രീവനും ബന്ധമില്ലെന്നു വൈരത്തിനാർക്കുമേ. ബന്ധുവായുള്ളോർക്കു സുഗ്രീവനും ബന്ധമില്ലെന്നോട് വൈരത്തിനാർക്കുമേ. ബന്ധുവായുള്ളോരു സുഗ്രീവനോർക്കും ബന്ധമില്ലെന്നു വൈരത്തിനോർക്കുമേ. പൂർവം രാമം തപോവനാനിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹി ഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലി നിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരിദാഹനം പഞ്ചാദ്രാവണ കുംഭകർണ നിധനം ഏതേതദ്ധ്യാത്മരാമായണം. മംഗളം രാമചന്ദ്രായ മഹനീയ ഗുണാംബുദേ രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതേ നമോ നമഃ. ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ.